ഹായ്, മിനി വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നെയ്ച്ചോറും കടായി ചിക്കനുമാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. ആയിട്ട് ബിരിയാണി പോട്ടാണ് വെച്ചിട്ടുള്ളത്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലും നെയ്യും നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ച് സവാള ഉണ്ടല്ലോ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് വരാവേ. നമ്മുടെ സവാള നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇത് സവാള ഫ്രൈ ചെയ്തെടുത്ത അതേ പാനിലോട്ട് നമുക്ക് കുറച്ച് പട്ട ചേർത്ത് കൊടുക്കാം. അതുപോലെ 4 ഗ്രാമ്പു, ഒരു 5 ഏലക്കായയാണ്, പിന്നെ ബേ ലീഫും കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും കുറച്ച് സവാള കട്ട് ചെയ്തതുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവാളയുടെ കളറ് മാറാതെ നോക്കണേ. ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട് സവാളൊക്കെ. ഇനി ഇതിലോട്ട് അരി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ളതാണ്. ഒന്ന് വെള്ളമൊക്കെ വാർത്ത് വെച്ചിട്ടുള്ളതാണ്. ഈ അരി അതുപോലെ ഈ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ശേഷം ഒന്ന് വറുത്തെടുക്കാം. തീ ഇപ്പം നല്ല ഹൈ ഫ്ലെയിമിലാക്കിയിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഒരു 2-3 മിനിറ്റ് ഒന്ന് വറുത്തെടുക്കാം. നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ട് വരാവേ. നന്നായി വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതായത് ഈ ഒരു പാത്രത്തിന് ഒരു പാത്രം അരിയാണ് എടുത്തത്. അപ്പോൾ ഇതിന് 2 പാത്രം വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അതും തന്നെ അത് നന്നായിട്ട് തിളപ്പിച്ച വെള്ളമാണ്. നന്നായിട്ട് തിളപ്പിച്ചെടുത്ത വെള്ളമാണ്. ഈ വെള്ളമാണ് നമ്മൾ ഈ അരിയിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് വരാവേ. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഒന്ന് തുറന്ന് നോക്കാം. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നന്നായിട്ട് തിളക്കം വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാനുണ്ട്. ഇതുവരെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. ഇതിലേക്ക് കുറച്ച് ക്യാരറ്റ് കട്ട് ചെയ്തത് അത് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നീട് ഒരു നാരങ്ങയുടെ നീരാണിത്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി തീ നല്ല സിമ്മിലാക്കിയിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. നിറച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ നെയ്ച്ചോറായിട്ടുണ്ട്. അതൊന്ന് തുറന്ന് നോക്കാം. നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് ഇതിലോട്ടുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരി ഉണ്ടല്ലോ അതൊന്ന് വറുത്തിട്ട് കൊടുക്കാം. ഇതൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
ഇതിലേക്ക് മുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. രണ്ടും നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതാ നമ്മുടെ അണ്ടിപ്പരിപ്പ് മുന്തിരി ആയിട്ട് ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് നമ്മുടെ നെയ്ച്ചോറിലേക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത സവാളയാണ്. ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ വറുത്തെടുത്ത അണ്ടിപ്പരിപ്പ് മുന്തിരിയും നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ചു വയ്ക്കാം. അപ്പോൾ അത് ഒരു 5 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിലായിട്ട് ഒന്ന് ദമ്മിട്ട് കൊടുക്കാം. ഇതാ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് തുറന്ന് നോക്കാം. ഇതാ നമ്മുടെ നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് ക്യാരറ്റും അതുപോലെ മല്ലിയിലും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി മല്ലിയില ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്കുള്ള നമുക്ക് ചിക്കൻ കടായി. അതിനായിട്ട് ഇതാ 1 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ളതാണ്. ഇത് നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ കടായി ആണല്ലോ. അപ്പോൾ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണമല്ലോ. അപ്പോൾ ഇതിലേക്ക് ഇതാ 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞതാണ്, ചെറുനാരങ്ങ നീരാണ്. അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇത് കൈവച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. മസാല എല്ലായിടത്തും ആവുന്ന ചിക്കനിൽ എല്ലായിടത്തും ആവുന്നത് വരെ ഒന്ന് നന്നാക്കിയിട്ട് കുഴച്ചെടുത്തിട്ട് വരാവേ. അത് നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. മസാലയൊക്കെ എല്ലാ ചിക്കനിലും ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ചു വയ്ക്കാം. ഒരു അരമണിക്കൂർ ഒന്ന് അടച്ചു വയ്ക്കാം. അടച്ചു വെച്ചിട്ട് ഒന്ന് മാറ്റി വയ്ക്കാം. ചിക്കൻ ഇതാ മസാലയൊക്കെ കുഴച്ച് വെച്ചതായിരുന്നു. ഇതൊന്ന് തുറന്ന് നോക്കാം. നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്താൽ മതി, കടായിയല്ല ഉണ്ടാക്കുന്നത്. അപ്പോൾ ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഇതാ ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത്ര മതിയേ. നമുക്ക് എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. ഇതാ ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ചിക്കൻ പീസ് ഇട്ട് കൊടുക്കാം. ചിക്കൻ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ട് വരാവേ. ചിക്കൻ മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് വരട്ടെ. ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ ചിക്കൻ ഫ്രൈ ആയി വരുന്നുണ്ട്. കുറച്ച് സമയം കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. ചിക്കൻ ഇതാ ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇത് മുഴുവനായിട്ട് പാത്രത്തിലോട്ട് മാറ്റിയിട്ട് വരാവേ. ഇതാ മുഴുവനായിട്ട് പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതേ എണ്ണയിൽ തന്നെ നമ്മൾ കട്ട് ചെയ്തിട്ട് സവാള ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കാം. ഇതാ ഒരു 4 സവാള കട്ട് ചെയ്തത്, അതുപോലെ ഒരു ക്യാപ്സിക്കം, മല്ലിയില, പുതിനയില, പച്ചമുളക് ആണ് എടുത്തിട്ടുള്ളത്. ഇതിൽ സവാള ഒന്ന് ചിക്കൻ ഫ്രൈ ചെയ്തെടുത്ത എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതാ സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ എണ്ണയിൽ തന്നെ ആകുമ്പോഴത്തേക്ക് എന്താണെന്ന് വെച്ചാൽ ഈ ചിക്കൻ്റെ നല്ല സ്മെല്ലും ടേസ്റ്റൊക്കെ കിട്ടും. അപ്പോൾ സവാള ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. കൊടുക്കാം. 3 പച്ചമുളക് കട്ട് ചെയ്തതാണ്, അതുകൊണ്ട് ചേർത്ത് കൊടുത്തു. സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് വരാവേ. ഇതാ നമ്മുടെ സവാള നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്, അത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ചച്ചോവ മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി
ഇത് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇതിലോട്ട് കട്ട് ചെയ്ത് വെച്ച ക്യാപ്സിക്കം ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതാ ക്യാപ്സിക്കം നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി 4 ടീസ്പൂൺ, ഒരു ടീസ്പൂൺ ഗരം മസാല പൊടിയെ അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു കളറിന് വേണ്ടിയിട്ട് കാശ്മീരി മുളക് പൊടി 2 സ്പൂണ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പൊടികളുടെ ഒരു പച്ചച്ചവൊക്കെ മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതാ പൊടിയുടെ പച്ചച്ചവൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത ചിക്കൻ ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കും. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതാ ചിക്കനിൽ മസാലയൊക്കെ നന്നായി പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാം. ഇതാ ഈ ഒരു കപ്പിന് ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വരാവേ. ഇതാ ചിക്കനിലൊക്കെ ടൊമാറ്റോ സോസ് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇതിലോട്ട് മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയില പുതിനയില ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ കടായും റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ നെയ്ച്ചോറും അതുപോലെ ഇതാ കടായും റെഡി ആയിട്ടുണ്ട്. ഇതാ നെയ്ച്ചോറൊക്കെ ഇതാ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഒട്ടിപ്പിടിക്കാത്തതാണ്. ഒരു പാത്രത്തിലോട്ട് മാറ്റാം. കടായി ചൂടിലേക്ക് ഇട്ട് കൊടുക്കാം. നെയ്ച്ചോറും കടായി ചിക്കനും ആയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബായ്.